ആദ്യം പൂതനാമോക്ഷം കഥ ആണ് അവതരിപ്പിക്കുന്നത്. 3 പാട്ടുകളിലായി പൂതനാമോക്ഷം കഥ വർണ്ണിച്ചിട്ടുണ്ട്. ആദ്യത്തെ പാട്ടിൽ കൃഷ്ണൻ ജനിക്കുന്നതും ഗോപസ്ത്രീകൾ പൂക്കളുമെല്ലാമായി കൃഷ്ണനെ കാണാൻ ചെല്ലുന്നതും അങ്ങനെ അവർ കൃഷ്ണനെ കണ്ട് ആഹ്ലാദഭരിതരായി കൃഷ്ണനെ ചുംബിക്കുക തുടങ്ങിയിട്ടുള്ള വാത്സല്യ പ്രകടനങ്ങൾ നടത്തുന്നതിനിടയിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീ അവിടെ വന്ന് കൃഷ്ണനെ എടുക്കുകയും മുലയൂട്ടുകയും ചെയ്തു. കൃഷ്ണൻ ഉടനെ മനസ്സിലായി ഇത് കംസന്റെ തോഴിയാണ് എന്ന്. സ്വാഭാവികമായിട്ടും ഭഗവാൻ അവളുടെ ഉയിര് തന്നെ ഊറ്റിക്കുടിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ പാട്ട് കുമ്മിയാണ്. കുമ്മിയിൽ രാക്ഷസിയുടെ പൂതനയുടെ മരണവെപ്രാളമാണ്. എങ്ങനെയെങ്കിലും കൃഷ്ണനെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള കഠിന ശ്രമമാണ്, മരണവെപ്രാളമാണ് വർണ്ണിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പാട്ടിൽ മലച്ച മാമല പോലെ കറുത്ത ഗംഭീരമായ ഒരു മലയുടെ മുകളിൽ കൃഷ്ണൻ കിടക്കുന്നത് പോലെ കണ്ട് പേടിച്ചാരണ്ടായിട്ടുള്ള ഗോപസ്ത്രീകൾ 4 പാടും തെറിച്ചുപോയി. പിന്നീട് അവർ ആദ്യം വന്ന് കൃഷ്ണനെ കയ്യിലെടുത്ത് യശോദാമ്മയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കുന്നു. അങ്ങനെയുള്ള കൃഷ്ണൻ നമ്മളെ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കവി ചെയ്യുന്നത്. ഇന്ദു കലാഭരണനാം സർവേശസൂനു സുന്ദരനാന മുഖവൻ വന്നു കളിക്കണമെന്നുടെ ഹൃദയേ തോന്നിടണം കവിനിൻ കൃപയതിനായി കുന്നിൻ മകളുടെ കുഞ്ഞേ അതിനായി ഇന്നു തൊഴുന്നിൽ നിൻ പദകമലേ വാണി വാണി ഭാരതീ ശർവാണി തായേ വാണിടേണമെൻ രസനേ കണ്ണിയുമൊരു പിഴനാവിരുതിക്കരുതേണാക്ഷി മുടിമാർ മണിമൗലേ താണു പണിഞ്ഞിഹ നിൻ പദകമലേ കാണികടാക്ഷിച്ചിടുക ജനനീ ശാദോദരീയാം യശോദ തന്നൂടെ സൂനു പീതാംബരനാം മാധവൻ പൂരന നിഗ്രഹമൻപൊടു ചെയ്തതു കാതരലോചനമാർക്കൊരു പാട്ടായി സമരമിന്നുര ചെയ്വതിനായി ഗുരുനാഥനുമിന്നു കടാക്ഷിക്കേണം അമ്പാടി തന്നിൽ ജനിച്ചു അംബുജാക്ഷനെ നൻപോടെ കേട്ടു ഗോപിമാർ ആശയോടു കുസുമങ്ങളുമേന്തി കേശവൻ ചടുതി കാൺമതിനായി ദേശലാംഗിമാരോത്തിക കൂടിയിട്ടാശു ചെന്നുകിൽ വന്ന സമീപേ കൊണ്ടൽ വർണ്ണനെ കണ്ടുടൻ തണ്ടാർമാർ കൊണ്ടാടി കളി മണ്ഡലി കുഴലിമാരവരെ വരുമിണ്ടൽ തീർത്തു കരുണാകരനെ വര കണ്ടു കണ്ടു മതി തൃപ്തി വരാനും 2 ചുംബനമരുമ്പര നൽകി നാരിമാരെ വന്നിൽ കരേ വന്നാ
വടിവായൊരു ചന്ദ്രമുഖി കണ്ടുടനെ ശ്രീവാരിജാക്ഷനെ കൈയിലെടുത്തു സാരസാക്ഷി മണിമാറിൽ ചേർത്തു ചാരുവാമുല കൊടുത്തതി മോദാൽ കൂട്ടിക്കാർ വന്ന നേരം കുംസന്റെ തോഴി ദുഷ്ടയെന്നറിഞ്ഞു വിഷ്ടേശ്വരൻ പുളുമുല തന്നുടെ ദുഷ്ടു നീക്കിയൻപോടു പൊടിച്ചു ഒട്ടുമേ മതിവരാഞ്ഞൊരു പാൽ കുടി ദുഷ്ട തന്നുയിരോടൊത്തു കുടിച്ചു ഹിന്ദു കലാഭരണയാം സർവേശ സുന്ദരനാന മുഖവൻ വിട്ടിടുക പാൽക്കുടി മതി പൈലലേ ബാലാപൂജം വിട്ടിടുക പാൽക്കുടി മതി പൈലലേ ബാലാപൂജം വിട്ടിടുക. തിരുവാതിരകളിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുവട് പിടിച്ചാണ് ഞങ്ങൾ ഘനസംഘം എന്ന കവിത തിരുവാതിരകളിക്കായി സെറ്റ് ചെയ്ത് എടുത്തത്. തിരുമാന്താംകുന്നലമ്മയുടെ മുൻപിൽ ഒരു പരിപാടി ചെയ്യണം എന്ന ഒരവസരം വന്നതാണ്. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അന്ന് ആ പരിപാടിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഘനസംഘം എന്നുള്ള കവിത, ശ്രീ മഹാഭദ്രകാളിയുടെ കേശാദിപാത വർണ്ണനയാണ്. വെറും ഒരു ഭക്തി നിറഞ്ഞിട്ടുള്ള കവിത, ഭക്തകവിയുടെ വെറും ഒരു സാധാരണ കവിതയല്ല. അതിനകത്ത് വളരെ മനോഹരമായിട്ടുള്ള കാവ്യബിംബങ്ങൾ കൂടി നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ കവിതകൾ പോലെയല്ല, വളരെ മനോഹരമായിട്ടുള്ള കാവ്യബിംബങ്ങളാണ് നമ്മളതിൽ കാണുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ ആ അവസാന ഭാഗത്ത് എത്തുമ്പോൾ സുരവൃന്ദങ്ങൾ, ദേവന്മാർ ഭഗവതിയുടെ കാൽക്കൽ വന്ന് പാതാരവിന്ദങ്ങളിൽ, അരവിന്ദമാണ്, താമരപ്പൂവാണ്, ആ പാതാരവിന്ദങ്ങളിൽ വന്ന് വണങ്ങുമ്പോൾ വണ്ടുകളെ പോലെയാണ് ഇവരുടെ ആ കിരീടം. അനവധി ശോഭയുള്ള രത്നങ്ങൾ പതിച്ചിട്ടുള്ള കിരീടം വണ്ടുകളെ പോലെ കവി വർണ്ണിക്കുന്നു. മാത്രമല്ല, നീരാഞ്ജനം ഒഴിയുന്നത് പോലെയാണ് അമൂല്യങ്ങളായിട്ടുള്ള രത്നങ്ങൾ പതിച്ചിട്ടുള്ള ഈ കിരീടം ഇങ്ങനെ മാറി മാറി 33 കോടി ദേവന്മാർ വന്ന് നമസ്കരിക്കുമ്പോൾ, ദേവിയെ വന്ദിക്കുമ്പോൾ ദേവിയെ നീരാഞ്ജനം ഒഴിയാണ് എന്ന് പോലും കവി സങ്കല്പിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള രചനയാണ് ഘനസംഘം എന്ന് പറയുന്ന കവിത. ഘനസംഘമിടയുന്ന തനുകാന്തി തൊഴുന്നേ നാണി തിങ്കൾ കല ചൂടും പുരിജട തൊഴുന്നേ ദുഷ്ടരാം ആസൂരരെ ദഹിക്കും തീ ജ്വലിക്കും പടുകണ്ണീരി മൂന്നും നിടിലവും തൊഴുന്നേ വിലാസമാകുന്ന ചില്ലി യുഗളം കൈ തൊഴുന്നേ മുഗ്ധമായി കനിവോടെ മറഞ്ഞു വന്നനീശം ഭക്തരിൽ പതിക്കുന്ന കടകണ്ണു തൊഴുന്നേ വിലസുമ രുചിവെന്ന തിരുനാസ തൊഴുന്നേ ചെന്തൊണ്ടി പഴം വെന്നോ രാധരം കൈ തൊഴുന്നേൻ കുന്തകുട്മളം വെന്ന രതനങ്ങൾ തൊഴുന്നേൻ ചന്ദ്രികാരുചി വെന്നൊരു ഹാസീതം കൈ തൊഴുന്നേൻ ചന്ദമോടണീനാകും ഞാൻ കൈ തൊഴുന്നേൻ നിധിനാഥ മൂടൻ വന്നേ
കഠിനമോടേഴുന്ന കൃതിനാദം തൊഴുന്നേ മിന്നലോടിടയുന്നോ രഹിറ കൈ തൊഴുന്നേ പന്നക രചിതം കുണ്ടലം രണ്ടും തൊഴുന്നേ കണ്ണാടി പാടി പോത്ത കവിളീണ തൊഴുന്നേ പൂർണ്ണചന്ദ്രനെ വെന്ന തിരുമുഖം തൊഴുന്നേ കമ്പുതന്നണി ഭംഗി കവർന്നുകൊണ്ടെഴുന്ന കമ്രമാകിന കണ്ണാരം തൊഴുന്നേ സൂര്യന്മാർച്ചിയോമല ധീരമോടണിഞ്ഞ നിൻകൂടൽ കൊള്ളുന്നേ മണിവാൾ വട്ടകശൂലം പരിചയും തലയും മണി ഖഡ്വാംഗവുമെന്നും പരമൊട്ടും തൊഴുന്നേ പാരിടമഖിലവും ജ്വലിച്ചങ്ങുലസിക്കുന്ന മാറിടമതിൽ രംഗം മണിമാല തൊഴുന്നേ ചന്ദനം വളർപ്പാമ്പൂ മണിഞ്ഞു കൊണ്ടെഴുന്ന ചന്ദനമലെന്ന തിരുമൂല തൊഴുന്നേ അവധി മൂലയെന്നും ഭജിച്ചു തിളങ്ങും ത്രിബലി ശോഭിതമായോ രുദരം കൈ തൊഴുന്നേ ചുവന്ന പാട്ടുടയാട നിതംബം കൈ തൊഴുന്നേ ശൂൽക്കാരമുയർന്ന പാമ്പുടഞ്ഞ കൈ തൊഴുന്നേ കരഭവും മണിത്തൂണും കദളിയും തൊഴുന്നേൻ ഒരു ഭംഗി കലർന്നും തിരുതുട തൊഴുന്നേൻ സേരിപ്പോർക്കഭീഷ്ടാർത്ഥം കൊടുപ്പാനായി ഇറച്ചു നേരുന്ന മണിച്ചപ്പു മുഴങ്കാൽ കൈ തൊഴുന്നേൻ അങ്കജനിഷംഗം കൈതകമിവ തൊഴുന്ന ഭംഗിയിലുരുണ്ടത് കണങ്കാൽ കൈ തൊഴുന്നേൻ സൂര്യവൃന്ദ കീരീടാളേ മണിനീരാജിതമായോരവിന്ദ രുചി അടിയീന തൊഴുന്നേ കടകം തോൾവാള കാഞ്ചി ചിലമ്പേവം തുടങ്ങി ഉടലിലങ്ങണിഞ്ഞ ആഭരണങ്ങൾ തൊഴുന്നേ മുടിതോട്ടങ്ങാടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ മുടിതോട്ടങ്ങാടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ മുടങ്ങാതെ ഭഗവതിയെ ദിവസം കൈ തൊഴുന്നേ മുടങ്ങാതെ ഭഗവതിയെ ദിവസം കൈ തൊഴുന്നേ ഭൂലോകം നാടുങ്ങുന്ന തിരുനൃത്തം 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 തൊഴുന്നേ ഭൂലോകം നാടു
നടുങ്ങുന്ന തിരുനൃത്തം തൊഴുന്നേ കോമര നീളകുന്ന ചിലമ്പോലി തൊഴുന്നേ കോമര നീളകുന്ന ചിലമ്പോലി തൊഴുന്നേ ഇക്കണ്ട ഭൂവനം കാതെഴുന്നാഥേ തൊഴുന്നേ ഇക്കണ്ട ഭൂവനം കാതെഴുന്നാഥേ തൊഴുന്നേ ചൊൽക്കൊണ്ട തിരുമാധാം കുന്നിലമ്മേ തൊഴുന്നേ ചൊൽക്കൊണ്ട തിരുമാധാം കുന്നിലമ്മേ തൊഴുന്നേ. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അരികത്ത് ഇരിക്കുന്ന കുടികൊള്ളുന്ന ഭഗവതിയെക്കുറിച്ച് ഒരു സ്തുതി. ദുർഗാഷ്ടമി. ഭക്ത ശിരോമണികൾ നിത്യം ജപിക്കുന്ന കാർത്യായനി മഹാമായ എന്ന് തുടങ്ങുന്ന ദുർഗാഷ്ടമത്തിന് ഞങ്ങൾ തിരുവാതിര കളിയുടെ ഈണവും ചുവടും താളവും നൽകിയിരിക്കുന്നു. കാർത്യായനി മഹാമായേ ഖഡ്ഗബാണധനുധരി ഖഡ്ഗധാരിണി ചണ്ഡീ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. ഖഡ്ഗധാരിണി ചണ്ഡീ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. വസുദേവ സുതേ കാളി വാസുദേവ സഹോദരി വസുന്ധര ശ്രീയേ നന്ദേ ദുർഗാദേവി നമോസ്തുതേ. വസുന്ധര ശ്രീയേ നന്ദേ ദുർഗാദേവി നമോസ്തുതേ. യോഗനിദ്രെ മഹാനിദ്രെ യോഗമായ മഹോഷരി യോഗസിദ്ധികരീ ശുദ്ധേ ദുർഗാദേവി നമോസ്തുതേ. യോഗസിദ്ധികരീ ശുദ്ധേ ദുർഗാദേവി നമോസ്തുതേ. ശംഖ ചക്ര ഗദാപാണേ ശാർങ്ങജായത വാഹവേ പീതാംബരധരേ ധന്യേ ദുർഗാദേവി നമോസ്തുതേ. പീതാംബരധരേ ധന്യേ ദുർഗാദേവി നമോസ്തുതേ. ഋഗ്യജുസ്സാമാധർവാണേ ചതുസ്സാമന്തലോകാനി ബ്രഹ്മസ്വരൂപിണി ബ്രാഹ്മി ദുർഗാദേവി നമോസ്തുതേ. ബ്രഹ്മസ്വരൂപിണി ബ്രാഹ്മി ദുർഗാദേവി നമോസ്തുതേ. കൃഷ്ണീരാകുല സംഭൂതേ വിഷ്ണുനാഥ സഹോദരി വൃഷ്ണിരൂപധരേ ധന്യേ ദുർഗാദേവി നമോസ്തുതേ. വൃഷ്ണിരൂപധരേ ധന്യേ ദുർഗാദേവി നമോസ്തുതേ. സർവജ്ഞേ സർവഗേ സർവേ സർവേശേ സർവസാക്ഷിണി സർവാമൃത ജടാഭാരെ നമോസ്തുതേ. സർവാമൃത ജടാഭാരെ ദുർഗാദേവി നമോസ്തുതേ. അഷ്ടബാഹു മഹാസത്വേ അഷ്ടമീ നവമി പ്രിയേ അട്ടഹാസ പ്രിയേ ഭദ്രേ ദുർഗാദേവി നമോസ്തുതേ. അട്ടഹാസ പ്രിയേ ഭദ്രേ ദുർഗാദേവി നമോസ്തുതേ. ദുർഗാഷ്ടകമിദം പുണ്യം ഭക്തിദോയ പഠേ നര സർവകാമമാവാപ്നോതി ദുർഗാലോകം സഗച്ഛതി. സർവകാമമാവാപ്നോതി ദുർഗാലോകം സഗച്ഛതി. രണ്ടാം ദിവസത്തെ ഒരു പദമാണ് വിഫലന്തേ വൈരസേനെ എന്ന് പറയുന്ന പദം.
പുഷ്കരണമായിട്ടുള്ള ചൂടിൽ തോറ്റു കഴിഞ്ഞ നളൻ എല്ലാം നഷ്ടപ്പെട്ടു കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വർണ്ണപക്ഷിയുടെ രൂപം ധരിച്ച കലി ആകാശത്ത് നിന്ന് നളനോട് മഹാരാജാവിനോട് പറയുന്നതാണ്, നിന്റെ പ്രയത്നമൊക്കെ വെറുതെയാണ്, വിഫലമാണ്. നീ ദമയന്തിയെ വിവാഹം കഴിച്ചത് മൂലം ഇന്ദ്രന്റെ ശത്രുവായിത്തീരും, ഇന്ദ്രന് തിരുവുള്ളക്കേടുണ്ടായിത്തീരും. അതുകൊണ്ടാണ് നിന്നെ ചൂടിൽ തോൽപ്പിച്ച് നിന്നെ കാട്ടിലേക്ക് അയക്കുന്നത്, നിന്റെ വസ്ത്രങ്ങൾ മുഴുവൻ ഞങ്ങൾ അപഹരിച്ചത് എന്നൊക്കെ കലി ആകാശത്ത് നിന്ന് പറയുന്നു. വിഫലം വൈരസേന എന്ന് തുടങ്ങുന്ന പദം. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വീളയിലോ വേലയിതെല്ലാം. വിഭവം തേ ഹൃദയമായി വീളയിലോ വേലയിതെല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. വികൃത ഹൃദയ ഞങ്ങൾ വീരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊല്ലുവാൻ തവതരമില്ല. വികൃത ഹൃദയ ഞങ്ങൾ വീരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊല്ലുവാൻ തവതരമില്ല. വിരവിൽ നിന്നെ ചതിച്ച വിരോധുള്ള ഞങ്ങളെല്ലാം വിപുലമഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിരവിൽ നിന്നെ ചതിച്ച വിരോധുള്ള ഞങ്ങളെല്ലാം വിപുലമഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാധനവും വാസ്തു സമ്പത്തുക്കളും വരിച്ചു വഞ്ചനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാധനവും വാസ്തു സമ്പത്തുക്കളും വരിച്ചു വഞ്ചനവും. നിസ്പ്രഭങ്ങൾ ചെയ്തതറിയാനിൻ കഥനവും വസ്ത്രമിതു പറിപ്പാൻ വന്നതി ജനവും. നിസ്പ്രഭങ്ങൾ ചെയ്തതറിയാനിൻ കഥനവും വസ്ത്രമിതു പറിപ്പാൻ വന്നതി ജനവും. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. ചിരസദ വരുത്തിനി സുരപതിക്കുടനെ ഹരപരവശനായി വരുവിതൻ സദനെ. ചിരസദ വരുത്തിനി സുരപതിക്കുടനെ സ്മരപരവശനായി വരുവിതൻ സദനെ. വരുവരതിനിതെന്നു മറിക നീതിനെ മരപുരി ധരിച്ചു നീ മരുക വിധിനെ. വരുവരതിനിതെന്നു മറിക നീതിനെ മരപുരി ധരിച്ചു നീ മരുക വിധിനെ. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വീളയിലിനില്ലയോ വേലയിതെല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചീതം സാമ്പ്രതം. അവസാനമായി പഞ്ചവർണ്ണക്കിളി, കവിയുടെ മനസ്സാകുന്ന പഞ്ചവർണ്ണക്കിളി കൃഷ്ണനെ കാണാൻ കാത്തിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള കൃഷ്ണനെയാണ് കാണേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പീലിക്കാർക്ക് മുതൽ കെട്ടണം, ഗോപി ധരിച്ചിട്ടുണ്ടാവണം, കണ്ണെഴുതി പൊട്ടു തൊട്ടിട്ടുണ്ടാവണം, പുഞ്ചിരിക്കണം. അങ്ങനെയുള്ള ബാലകൃഷ്ണനെയാണ് കാണേണ്ടത്. പുലിനഖമോതിരം ചാർത്തണം, കൈവള, കിങ്ങിണി, പൊൻചിലമ്പ് തുടങ്ങിയിട്ടുള്ള ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള ഉണ്ണികൃഷ്ണനെയാണ് കാണേണ്ടത് എന്ന് കവിയുടെ മനസ്സാകുന്ന പഞ്ചവർണ്ണത്തിൽ ഈ പാട്ടിൽ കൂടി വർണ്ണിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചവർണ്ണം മുത്തിയിടുന്ന പൈകിളി പൈകിളി എന്ന് തുടങ്ങുന്ന കുറത്തി മട്ടിലുള്ള ഈ സ്തുതിയോടുകൂടി ഈ പരിപാടിക്ക് ഞങ്ങളിവിടെ വിരാമം ഇടുകയാണ്.
തിരുവാതിരകളിക്ക് മംഗളം പാടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പകൽ കളി നിർത്തുമ്പോഴും രാത്രി കളി നിർത്തുമ്പോഴും ഒക്കെ പാടുന്നതിന് മംഗളം പ്രത്യേകം ഉണ്ടെങ്കിൽ പോലും അവസാനം പാടിക്കളിക്കുന്ന ഏതെങ്കിലും ഈശ്വര സ്തുതിയാണെങ്കിൽ വേറെ മംഗളം പാടേണ്ട ആവശ്യമില്ല. ഈശ്വര പ്രാർത്ഥനയിൽ അതിനേക്കാൾ വലിയ മറ്റെന്ത് സ്തുതിയാണ്, ഏത് മംഗളമാണ് പാടേണ്ടത്? സാധാരണ മറ്റ് ക്ലാസിക്കൽ കലകളിൽ കാണുന്ന പോലെ, കഥകളിലും മറ്റും കാണുന്ന പോലെ വിസ്തരിച്ചിട്ടുള്ള ഒരു മംഗള പാടൽ ഈ കലയിൽ ഇല്ല തന്നെ. പഞ്ചവർണ്ണമുത്തിയിടുന്ന പൈങ്കിളി പൈതലേ, പഞ്ചവർണ്ണമുത്തിയിടുന്ന പൈങ്കിളി പൈതലേ, എന്തിനു വന്നിരിക്കുന്നു ചൊല്ലണം സുശീലേ, എന്തിനു വന്നിരിക്കുന്നു ചൊല്ലണം സുശീലേ, എങ്കിലോ ഞാൻ ചൊല്ലിയിടുന്നേ കേട്ടുകൊള്ളിൻ നിങ്ങൾ, കേരളത്തിൽ കിളിയേറും കേശവനെ കാണാൻ ആശയോടെ വന്നു ഞാനും മോദമോടെ കേട്ടു, ആശയോടെ വന്നു ഞാനും മോദമോടെ കേട്ടു, കൂന്തലും കെട്ടി ഗോപിയും ധരിച്ചു, കൂന്തലും കെട്ടി ഗോപിയും ധരിച്ചു, ഗോവിന്ദനെ അന്തികത്തിൽ കാണണമെനിക്ക്, ഗോവിന്ദനെ അന്തികത്തിൽ കാണണമെനിക്ക്, ഉണ്ണി കണ്ണൻ കണ്ണെഴുതി പുഞ്ചിരിയും നീട്ട്, ഉണ്ണി കണ്ണൻ കണ്ണെഴുതി പുഞ്ചിരിയും നീട്ട്, ബാലകൃഷ്ണനോടി വന്നു കാണണമെനിക്ക്, ബാലകൃഷ്ണനോടി വന്നു കാണണമെനിക്ക്, ഭംഗിയേറും പുലിനാഗ മോതിരവും ചാത്തി, ഭംഗിയേറും പുലിനാഗ മോതിരവും ചാത്തി, കൗതുക പൈതലേ തന്നെ കാണണമെനിക്ക്, കൗതുക പൈതലേ തന്നെ കാണണമെനിക്ക്, കൈവളയും തിങ്ങേണിയും പൊഞ്ചിലം ഭൂമിയിട്ട്, കൈവളയും തിങ്ങേണിയും പൊഞ്ചിലം ഭൂമിയിട്ട്, അംബുജാക്ഷ കൃഷ്ണ നിന്നെ കാണണമെനിക്ക്, അംബുജാക്ഷ കൃഷ്ണ നിന്നെ കാണണമെനിക്ക്, ഇത്തരം പറഞ്ഞു കത്ത പൈതലും പറഞ്ഞു, ഇത്തരം പറഞ്ഞു കത്ത പൈതലും പറഞ്ഞു, കണ്ണനും നീ കാടുകാട്ടി വാണിയിടുന്നു മോരാൽ, കണ്ണനും നീ കാടുകാട്ടി വാണിയിടുന്നു മോരാൽ, ഗുരുവായൂരിൽ വാണരുളും കൃഷ്ണനെ തോഴുന്നേ, ഗുരുവായൂരിൽ വാണരുളും കൃഷ്ണനെ തോഴുന്നേ. ഇവിടെ മഹത്തായ ഒരു പരിപാടിയിൽ ഈ അന്തരീക്ഷത്തിൽ ഈ സ്റ്റേജിൽ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകിയ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭാരവാഹികളോട് ഞങ്ങൾക്കുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കാണികളായ നിങ്ങളോടും കൃതജ്ഞത അറിയിക്കുന്നു. താങ്ക് യു സോ മച്ച്.